കണ്ടോ 2 മൈക്കുകളാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ചെയ്യുന്നവർക്ക് മൈക്ക് എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മൈക്കാണ് ഇട്ടത്. ഇത് കണ്ടോ, നമ്മൾ മൊബൈൽ പ്ലസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. 1290 രൂപയുടെ പ്രൈസ്. ഇത് സിംഗിൾ മൈക്കാണ് കേട്ടോ. ഇത് കൂടാതെ ഞാനിപ്പോൾ ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചൊരു മൈക്കാണ് ഇട്ടത്. ഇത് വെലോ മാക്സിൻ്റെ കണ്ടില്ലേ, ഇത് ഡുവലാണ്. ഇതിപ്പോൾ ഞാൻ സ്വന്തം ഉപയോഗത്തിന് വേണ്ടി വരുത്തിച്ചാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ എന്താണ് ക്വാളിറ്റി എന്നുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ഷോപ്പിലുള്ള സാധനം ചെക്ക് ചെയ്ത് നോക്കാം. 1290 രൂപ വരെയുള്ള നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാം. ചാർജിങ് കേബിളുണ്ട്, അതുപോലെ തന്നെ മൈക്ക് ഉണ്ട്. ഇത് നമ്മളെ ഫോണിൽ കണക്ട് ചെയ്യേണ്ട ജാക്കും. ഇത് സി ആണ് കേട്ടോ, സി ടൈപ്പാണ് കേട്ടോ. അല്ലാത്ത iOS ആണെങ്കിൽ ചിലപ്പോൾ അതിന് കണക്ടർ സെപ്പറേറ്റ് നമ്മൾ വെക്കേണ്ടി വരും. നമ്മൾ സി ഉള്ള ഫോൺ ഇവിടെ കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പവർ ബട്ടൺ ഉണ്ടല്ലോ, പവർ ബട്ടൺ താഴെ കേട്ടോ. ഇത് നമ്മൾ പ്രസ് ചെയ്ത് നോക്കാം. ഓണായിട്ടുണ്ടല്ലേ, ബ്ലൂ ലൈറ്റ് ഗ്രീൻ ലൈറ്റ് എത്തുന്നുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോ തന്നെ എടുത്ത് നോക്കാം. ഈ ഫോണിൽ അതേപോലെ ഫോൺ കണക്ട് ചെയ്തതിന് ശേഷം ഫോണിൽ ഇതാണ്ടല്ലേ ഈ ഒരു ഹെഡ്ഫോണിൻ്റെ ചിഹ്നം വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ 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 ഫോൺ കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ വിട്ടുന്ന് സംസാരിച്ചോട്ടെ കേട്ടോ. ഫോണിൻ്റെ കൂടെ iPhone 13 Pro Max. എത്ര രൂപ iPhone 13 Pro Maxന്? എത്ര ബാറ്ററി? എത്ര രൂപ? 85 രൂപ കച്ചവടമാണോ? ഓക്കെ, ബാറ്ററി ഉണ്ടോ സൗണ്ട്? ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. സൗണ്ട് ക്ലാരിറ്റി ഉണ്ടോ എന്നുള്ള ഒന്ന് വീഡിയോ നോക്കുക. ഹലോ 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 അപ്പോൾ ഫോൺ എടുക്കട്ടെ. അപ്പോൾ ഞാൻ വിട്ടുന്ന് സംസാരിച്ചോട്ടെ കേട്ടോ. ഫോണിൻ്റെ കൂടെ പോയിട്ടുണ്ടോ iPhone 13 Pro Max. എത്ര രൂപ iPhone 13 Pro Maxന്? സൗണ്ടും ക്ലാരിറ്റി ഒക്കെ അത്യാവശ്യം നല്ല ക്ലിയർ ഉണ്ടാവില്ലേ? സൗണ്ടൊക്കെ സെറ്റ് ആട്ടോ. അപ്പോൾ 1290 രൂപയുള്ള മൊബൈൽ ഉണ്ട് കേട്ടോ. സൗണ്ട് സംഗതി സെറ്റാണ് കേട്ടോ. അപ്പോൾ വെലോ മാക്സിൻ്റെ മൈക്കൊന്ന് പരിചയപ്പെടുത്താം. വെലോ മാക്സ് ഇതിപ്പോൾ നമ്മൾ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് വരുത്തിച്ചതാണ് കേട്ടോ. ഇത് കാണാനൊക്കെ ഉണ്ടല്ലോ ഭംഗിയുണ്ട്. ഇത് തുറന്ന് നോക്കാം. അതിന് വില ഉണ്ട് കേട്ടോ. 2890 രൂപയ്ക്കാണ് ഓൺലൈനിൽ വരുത്തിച്ചത്. പുറത്തൊന്നും മാർക്കറ്റിൽ കാണാത്തതുകൊണ്ടാണ് ഞാൻ ഓൺലൈനിൽ എടുത്തത്. ഇത് ഗ്രീനറിൻ്റെ മുന്നേ നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ ഇതിൽ 2 മൈക്ക് ഉണ്ടാവും. അപ്പോൾ ഒന്ന് മിസ്സായിപ്പോയി. ഒന്നിപ്പോൾ മോൻ്റെ അയാൻ്റെ അടുത്ത് നിന്ന് ഇവിടെ മിസ്സായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇത് വരുത്തിക്കേണ്ടി വന്നത്. അത് നമ്മൾ അൺബോക്സിങ് ആണ് കേട്ടോ. അൺബോക്സിങ് കാണാൻ അങ്ങനെ ഉണ്ട് നോക്കിയാലേ. ഇത് കണ്ടിട്ടുണ്ടല്ലേ, ഈ ഒരു മോഡലാണ് സാധാരണ വായിക്കുന്നത്. ഓക്കെ, വെലോ മാക്സ് കാണാൻ മാത്രം വൃത്തി പോരാ, നമുക്ക് സൗണ്ട് ക്ലാരിറ്റി വേണം. പിന്നെ അതേമാതിരി തന്നെ വോയിസ് അത്യാവശ്യം നല്ലൊരു ബോക്സും കാര്യം സെറ്റപ്പൊക്കെ കേട്ടോ. ഇത് പോക്കറ്റ് കിറ്റ് കൊണ്ടാണ് ആദ്യത്തേക്കാണ് ഒന്നുകൂടി ഇത് സ്ലിം ആയില്ലേ, കുറച്ചൊരു കട്ട് ചെയ്ത് കുഴപ്പമില്ല. നമുക്ക് നല്ല സൗണ്ട് കിട്ടിയാൽ മതി. അതേമാതിരി നോയിസ് ക്യാൻസലേഷൻ കിട്ടിയാൽ മതി. ഇതിൻ്റെ കേബിളാണിതല്ലേ. എങ്ങനെയാണ് ഇത് തുറക്കുക? ഇത് തുറക്കണ രീതിയിലൊന്നും ഇല്ല ഉണ്ടാക്കുക. സിമ്പിളായിരുന്നു. സെൽഫാണ്. ഇതിൽ ഐഫോണിൻ്റെ ജാക്കുണ്ട്, iOS, അതുപോലെ തന്നെ സി ചാർജിങ് കേബിൾ ഉണ്ട്. 2 കേബിൾ ഉണ്ടല്ലോ, ഒന്നിനൊന്ന് ഫ്രീ. മൈക്ക് കേട്ടോ. ഒക്കെ എങ്ങനെയുണ്ട്? ബട്ടൺസ് പോലെ അല്ലേ പോറാം. പക്ഷെ പോക്കറ്റ് ആണെങ്കിൽ വീഡിയോയിൽ കാണുമ്പോൾ അത്ര നല്ല അഭിപ്രായം.
ഇതിന് ബാക്കിൽ കിട്ടാം. നമ്മളൊന്ന് ഫോണിൽ റെക്കോർഡ് ചെയ്തേക്കല്ലേ. മൈക്ക് ഓണാക്കണം. ആ സൈഡിൽ ബട്ടൺ അമർത്തി ഓണാക്കുക. മൈക്ക് ഓണായിട്ടോ. ഇത് കുറച്ചുകൂടി ഒന്ന് കട്ടി കുറയേണ്ടതെന്നൊരു ആഗ്രഹമുണ്ട്. അത് ഈ വെലമാക്സിൻ്റെ സൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്തൊക്കെ അങ്ങനെ ഉണ്ടെന്നല്ല കേട്ടോ. ഹലോ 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 മൈക്ക് ടെസ്റ്റിംഗ്. ഇപ്പം iPhone 13 Pro Max ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ സെയിൽ 57,500 95 ബാറ്ററി ഹെൽത്ത് ഉള്ളത് അല്ലേ. അതുപോലെ തന്നെ iPhone 13 നമ്മൾ സെയിൽ എത്രയാണ്? iPhone 13 ഫ്രഷ് എത്ര സെയിൽ? ഫ്രഷിനോ? ഫ്രഷ് iPhone 13 2 ദിവസം ഉപയോഗിച്ചത് 44,500 കേട്ടോ. സൗണ്ട് ക്ലാരിറ്റി ഉണ്ടോ നോക്കണേ. ഹലോ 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 മൈക്ക് ടെസ്റ്റിംഗ്. ഇപ്പം iPhone 13 Pro Max ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ സെയിൽ 57,500 95 ബാറ്ററി ഹെൽത്തുള്ളത് അല്ലേ. അതുപോലെ തന്നെ iPhone 13 നമ്മൾ സെയിൽ എത്രയാണ്? iPhone 13 ഫ്രഷ് എത്ര സെയിൽ? ഫ്രഷിനോ? ഫ്രഷ് iPhone 13 2 ദിവസം ഉപയോഗിച്ചത് 44,500 കേട്ടോ. സൗണ്ട് ക്ലാരിറ്റി ഉണ്ടോ നോക്കണേ. കേട്ടിട്ട് ഞാൻ എന്താ തോന്നുന്നത്, ഇത് മറ്റേ സൗണ്ട് ഒന്നുകൂടി ഒരു സ്മൂത്ത് ഉണ്ട് ഇതിന്. ഇപ്പോൾ സംഗതി സൗണ്ടൊക്കെ റെഡിയാണ് കേട്ടോ. പക്ഷെ അതിൽ ഈ ഇത്ര ഒരു കട്ടിയുള്ളതാണ് ഇപ്പോൾ എനിക്ക് വല്ലാതൊരു ഇഷ്ടപ്പെടാത്തത്. ഇതിൻ്റെ ഷേപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നത്. ഒന്നുകൂടി സ്ലിം ആണെങ്കിൽ ഒന്നുകൂടി ഉഷാറായിരുന്നു കേട്ടോ. ഈ ഇതുണ്ടല്ലോ മുന്നേ ഉപയോഗിച്ചിരുന്നത്, ഇതിപ്പോൾ നമ്മൾ ഇവിടെ ക്ലിപ്പ് ചെയ്യുമ്പോൾ വലിയൊരു കട്ടിയായിട്ട് തോന്നില്ലായിരുന്നു. തോന്നായി ഒന്നുമില്ലല്ലേ ഇത്. പക്ഷെ ഇതിങ്ങനെ റൗണ്ടായിട്ടായിരിക്കും അങ്ങനെ തോന്നുന്നത് അല്ലേ. സംഗതി ഏതായാലും കുഴപ്പമൊന്നുമില്ല അല്ലേ. കാണാനുള്ള ആ ലുക്കിലൊക്കെ ഒരു മാറ്റമുണ്ട്. ഇത് ഇങ്ങനെയാണ് ബട്ടൺസ് പോലെ ഉണ്ടാവും. വീഡിയോയിൽ കാണുമ്പോൾ ഒരു ബട്ടൺസ് പോലെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.